ഹായ്, വെൽക്കം ടു സ്പോർട്ട് ഇറ്റ്സ്. ഇറ്റ്സ് മീ അബ്ദുൾ അനസ്. ഇന്ന് ഇവിടെ നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗെയിം ഡെവലപ്മെന്റ് ട്യൂട്ടോറിയൽ ആണ്. കംപ്ലീറ്റ്ലി ഒരു ഫ്രം സ്ക്രാച്ച്, അല്ലെങ്കിൽ ഒന്നും അറിയാത്ത ഒരാൾക്ക് എങ്ങനെ ഗെയിം ഉണ്ടാക്കണം, അത് എന്തൊക്കെയാണ് വേണ്ടത്, അതിനെല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള ഒരു കംപ്ലീറ്റ് ട്യൂട്ടോറിയൽ. നിങ്ങൾക്ക് ഒരു എക്സ്പേർട്ട് ആണ് ഗെയിം ഡെവലപ്മെന്റ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ട്യൂട്ടോറിയൽ ചെക്ക് ചെയ്യണമെന്നാണ് പറഞ്ഞത്. കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് ബോറിംഗ് ആവാം, പക്ഷെ ഒരു ബിഗിനർ എന്നുള്ള രീതിയിലുള്ളവർക്ക് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആവാൻ ചാൻസ് ഉള്ള ഒരു വീഡിയോ ആണ് ഇത്. അപ്പോൾ നിങ്ങൾ ഇതിൽ എല്ലാ വീഡിയോസും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. കാരണം എന്തുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യാൻ പോണ ഗെയിം ഡെവലപ്മെന്റ് ഇതിലെ എല്ലാ പ്രോസസ്സും നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ എല്ലാതും ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ ഈ ഒരു ട്യൂട്ടോറിയൽ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോസ് ഇനി ഈ ഒരു പ്ലേലിസ്റ്റ് പോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാകുന്നതായിരിക്കും. അപ്പൊ നമ്മൾ ഫസ്റ്റ്ലി തന്നെ ഒരു 2D ഗെയിം ഉണ്ടാക്കിയിട്ട് എങ്ങനെ ഒരു 2D ഗെയിം വർക്ക് ചെയ്യാം, അതെങ്ങനെ പ്ലേ ചെയ്യാം, അതിനെ കുറിച്ചിട്ടായിരിക്കും വരുന്നത്. അപ്പൊ ഇവിടെ ഗോഡോട്ട് ആണ്. നിങ്ങൾ ഗോഡോട്ട് എന്ന നെയിം കണ്ടു ഉണ്ടാവും. ആ ഗോഡോട്ട് എന്ന് പറഞ്ഞാൽ ഗെയിം എൻജിൻ വെച്ചിട്ടാണ് നമ്മൾ ഇനി ഗെയിം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നല്ലൊരു ഗെയിം തന്നെ നമ്മൾ ഇനി ഉണ്ടാക്കുന്നതായിരിക്കും. അത് വർക്ക് ചെയ്യുന്നതും അതെങ്ങനെ പബ്ലിഷ് ചെയ്യണമെന്നുള്ളതും നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും. അതിനുശേഷം നല്ലൊരു രീതിയിൽ വേറെ ട്യൂട്ടോറിയൽസും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഗോഡോട്ടിനെ കുറിച്ച് ഞാൻ പറയുമ്പോൾ ഫസ്റ്റ്ലി തന്നെ ഇതൊരു ഗെയിം എഞ്ചിൻ ആണ്. ഗെയിം എഞ്ചിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഗെയിം എഞ്ചിൻ ഇസ് എ സോഫ്റ്റ്വെയർ ഡെവലപ്പർ ഡെവലപ്മെന്റ് എൻവയോൺമെന്റ്. ഗെയിം ഡെവലപ്മെന്റിനുമായിട്ടുള്ള ഒരു എൻവയോൺമെന്റ് ആണ് സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ്. നമ്മളിപ്പോൾ എന്താ പറയുക, ഓരോ ഡെവലപ്മെന്റിന് വേണ്ടി ഓരോ എൻവയോൺമെന്റ് ഉണ്ടാക്കാറുണ്ട്. അതേപോലെ തന്നെ ഗെയിമിന് വേണ്ടി ഒരു എൻവയോൺമെന്റ്, ഒരു ഗെയിം ഫ്രെയിംവർക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ഈ രീതിയിലും വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. ഇതിന്റെ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു ഗെയിം ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ഇതിൽ തന്നെ ടോട്ടലി ഡിപ്പെൻഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ഇത് തന്നെ യൂസ് ചെയ്താൽ മാത്രം മതി, വേറൊരു സാധനം പേയ്മെന്റ് കൊടുത്ത് വാങ്ങിക്കുക അല്ലെങ്കിൽ ഇതൊന്നും വേണ്ട. അതുപോലെ തന്നെ എന്തുകൊണ്ട് ഗോഡോട്ട് യൂസ് ചെയ്തോ, ഗോഡോട്ട് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. നിങ്ങൾക്ക് പേയ്മെന്റ് കൊടുക്കേണ്ട, അല്ലെങ്കിൽ ഇത് ഇൻസ്റ്റാൾ ചെയ്യണോടോ അല്ലെങ്കിൽ യൂസ് ചെയ്യണോടോ ഇതൊന്നും കൊടുക്കേണ്ട, കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. അതൊരു ഓപ്പൺ സോഴ്സ് ആണ്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യാൻ കാരണം. പിന്നെ യൂണിറ്റി ഉണ്ട്, അതുപോലെ അൺറിയൽ ആണ്, ഒരുപാട് ഗെയിം എഞ്ചിൻസ് ഇതിന്റെ ആൾട്ടർനേറ്റീവ് ആയിട്ട് വരുന്നുണ്ട്. പക്ഷേ ഞാൻ ഒരു ഗോഡോട്ട് ചൂസ് ചെയ്യാനുള്ള കാരണം മെയിൻ ആയിട്ട് ഇത് തന്നെയാണ്. യൂണിറ്റ് ആണെങ്കിലും നിങ്ങൾക്ക് ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുന്നത് ഫ്രീ തന്നെയാണ്. പക്ഷേ നിങ്ങൾ കൂടുതൽ യൂസേഴ്സ് അല്ലെങ്കിൽ നിങ്ങൾ ആപ്പ് ഭയങ്കരമായിട്ട് പബ്ലിഷ് ആവാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് പേയ്മെന്റ് വരാം. പിന്നെ മാത്രമല്ല എൻ്റെ ഒരു ഇന്റർഫേസ് ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു കൺഫ്യൂസിംഗ് ആവാൻ ചാൻസ് ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞാനത് ചൂസ് ചെയ്യേണ്ടിരുന്നത്. പക്ഷേ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കമൻറ്റിൽ പറയാവുന്നതാണ്. ഞങ്ങൾ എന്തായാലും ചെയ്തിരിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഗെയിം എഞ്ചിൻ. ഗെയിം എഞ്ചിൻ എന്താണെന്ന് നിങ്ങൾക്ക് ക്ലിയർ ആയിരുന്നിരിക്കുന്നു. ഒരു പ്രോഗ്രാം ലാംഗ്വേജും അതുപോലെ ഗെയിമിൻ്റെ സ്പ്രൈറ്റ്സും എല്ലാം കൂടി ഒരു മാനേജറിൻ്റെ ഒരു ടൂളാണ്. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യണമെന്നു ആ ഇൻ്റർഫേസിനെ കുറിച്ചിട്ടും പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഗെയിം എഞ്ചിൻ എന്താണെന്ന് നിങ്ങൾക്ക് ക്ലിയർ ആയിരുന്നിരിക്കുന്നു. അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനത്തെ ഗെയിമാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്നുള്ളതാണ്. ഗോഡോട്ടിൽ നിങ്ങൾക്ക് എല്ലാ ടൈപ്പ് ഗെയിമുകളും ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ റിയൽ ടൈം മൾട്ടിപ്ലയർ ഗെയിംസ് അങ്ങനെ എല്ലാ നിലകളിലെ ഗെയിംസും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ നമ്മൾ ഈ ഒരു ട്യൂട്ടോറിയൽ ഫോക്കസ് ചെയ്യുന്നത് ഒരു ബിഗിനർ എന്നുള്ള രീതി കൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും മുകളിലെ വലിയൊരു സാധനത്തിന് പിടിക്കുന്നതിൻ്റെ പകരം ഒരു ചെറിയ സാധനത്തിന് നമ്മൾ പിടിച്ചുകൊണ്ട് തന്നെ അത് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഡെവലപ്മെന്റിലേക്കാണ് നമ്മളിനി പോകുന്നത്. അപ്പോൾ ഒരു 2D ഗെയിം, നമ്മൾ സൂപ്പർ മേരിയോ അങ്ങനത്തെ ഒരു മേരിയോ പോലത്തെ ഒരു ഗെയിമാണ് നമ്മളിവിടെ ഇനി ഡെവലപ്പ് ചെയ്യാൻ പോകുന്നത്. അതെങ്ങനെ ഉണ്ടാക്കണം, അതെങ്ങനെയാണ് അതിൻ്റെ പ്രോസസ്സ്, അതിനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽ ആണ്. അപ്പോൾ സൂപ്പർ മേരിയോ ഒരു നല്ല ഗെയിം അല്ലെങ്കിൽ ബോറിംഗ് ഗെയിം ആണോ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ചിലവർക്ക് ബോറിംഗ് ആവാം, ചിലവർക്ക് അത് ഇൻട്രസ്റ്റിംഗ് ആവാം. അപ്പോൾ അത് ഓരോരുത്തരെ ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ഓരോരുത്തരെ ഫാറ്റിനനുസരിച്ചാണ് ആ ഗെയിം പോവുക. അപ്പോൾ നിങ്ങൾക്കത് നോക്കിയിട്ട് നിങ്ങൾ ഇഷ്ടമനുസരിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് മെയിൻ ആയിട്ട് വരുന്നത്. അപ്പോൾ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് ഞാൻ, നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, എൻ്റെ ഫോട്ടോ അല്ലെങ്കിൽ ഞങ്ങൾ മുമ്പ് ഈ ചാനലും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എബൌട്ട് ക്രിയേറ്റർ എന്ന് പറഞ്ഞിട്ട് ഞാനാണ്. സ്പോർട്ട് ഇറ്റ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞ കമ്പനിയുടെ CEO ആണ്. അതേപോലെ തന്നെ ഈ ചാനലിൽ മുമ്പുള്ള വീഡിയോസ് നിങ്ങൾ കണ്ടുവരാണെന്നുണ്ടെങ്കിൽ എന്നെക്കുറിച്ച് അറിയാം. അതുപോലെ തന്നെ എന്നെക്കുറിച്ച് കൂടുതൽ അറിയാനും അല്ലെങ്കിൽ എന്നെക്കുറിച്ച് ഈ ഗെയിമോ അല്ലെങ്കിൽ പ്രോഗ്രാം റിലേറ്റഡ് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ എൻ്റെ സോഷ്യൽ മീഡിയയിൽ വന്ന് ചോദിക്കാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ കമ്മ്യൂണിറ്റികളിലും വന്ന് ചോദിക്കാവുന്നതാണ്. അപ്പോൾ അതിലും ഞാൻ എന്തായാലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ മാക്സിമം നോക്കാം. കാരണം ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. മാക്സിമം ഞാൻ വേറെ കമ്പനിയുടെ കാര്യങ്ങളായിട്ട് ഞാൻ ബിസി ആവാറുണ്ട്. പക്ഷേ സ്റ്റിൽ ഹെൽപ്പ് ചെയ്യാവുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എബൌട്ട് ക്രിയേറ്റർ ആരാന്ന് നിങ്ങൾക്ക് മനസ്സിലായിരിക്കുന്നു. നമുക്ക് ഇനി അടുത്തത് ഗെയിം ഡെവലപ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ എങ്ങനെയാണ് ഒരു ഗോഡോട്ട് വെച്ച് ഗെയിം ഡെവലപ്മെന്റ് എഞ്ചിൻ ഇൻസ്റ്റാൾ ചെയ്യണതും അതിൻ്റെ ഒരു ഇന്റർഫേസ് എങ്ങനെയാണ് അല്ലെങ്കിൽ എന്തൊക്കെയാണ്, അതേപോലെ തന്നെ ഈ കാണുന്ന എല്ലാ എലമെന്റ്സും ഇത് ഓരോന്നും ഗെയിമിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഓരോ സ്പ്രൈറ്റ്സുകളാണ്, ഇതൊക്കെ വെച്ച് എങ്ങനെ ഗെയിമിൽ യൂസ് ചെയ്യാം അല്ലെങ്കിൽ ഗെയിം ഔട്ട് വർക്ക്ഔട്ട് ചെയ്യാം, ഇതിനെ കുറിച്ചിട്ട് ആയിരിക്കും അടുത്ത വീഡിയോസ്. അതുപോലെ തന്നെ സ്പ്രൈറ്റ്സ് എന്ന് പറയുമ്പോൾ അതെങ്ങനെ ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാം അല്ലെങ്കിൽ അതിന് പേയ്മെന്റ് വരുന്നത് ഏതിൽ നിന്നാണ്, പർച്ചേസ് ചെയ്യുക എങ്ങനെയാണ്, അതിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ ഹൗ ടു മേക്ക് എ ഗെയിം എന്ന് പറഞ്ഞ വീഡിയോ കണ്ടുവരുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറേ കുറേ ഐഡിയ കിട്ടിയണം എങ്ങനെയാണ് ഗെയിം എഞ്ചിൻ വർക്ക് ചെയ്യുക എന്നുള്ളത്. ഞാൻ ഐഡിയ കിട്ടാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ആ ഒരു വീഡിയോ കാണുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് കുറച്ചുകൂടി ഐഡിയ കിട്ടും എങ്ങനെയാണ് ഗെയിം ഉണ്ടാക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, അപ്പോൾ ഇവർക്ക് ഈ വീഡിയോ മനസ്സിലായിരുന്നു. അതുപോലെ തന്നെ ഗെയിം ഡെവലപ്മെന്റ് ഞങ്ങൾ ഒരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കേരള ഗെയിം ഡെവലപ്പേഴ്സ് എന്ന് പറഞ്ഞിട്ട്. ആ ഒരു കമ്മ്യൂണിറ്റിയിൽ വന്ന് ജോയിൻ ചെയ്യാവുന്നതാണ്. കാരണം കേരളത്തിലെ ഗെയിം ഡെവലപ്പേഴ്സിന് അങ്ങനെ കമ്മ്യൂണിറ്റീസ് അല്ലെങ്കിൽ വലിയൊരു എന്താ പറയുക ടീമായിട്ടൊരു ഇത് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്കും മലയാളികൾക്കും ഇനി ഗെയിം ഉണ്ടാക്കാം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ ഒരു കമ്മ്യൂണിറ്റി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതും ഈ ഒരു വീഡിയോസും അതിൻ്റെ പാർട്ടായിട്ട് വരുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ആ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അതിൽ കയറി ജോയിൻ ചെയ്യാവുന്നതാണ്. അതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇവർക്ക് ഈ വീഡിയോ മനസ്സിലായെന്നിരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ലൊരു ഗെയിം തന്നെ ഉണ്ടാക്കിയിട്ട് തുടങ്ങാം. ഓക്കെ, താങ്ക് യു.